പലഹാരമാണ്. ഒരു പാത്രം എടുത്ത് അതിലൊരു കപ്പ് ഗോതമ്പ് പൊടിയിട്ട് ശകലം ഉപ്പ് ആവശ്യത്തിനെടുത്ത് ശകലം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് എടുത്ത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് എല്ലാവർക്കും ഉടനെ ചെയ്ത് കഴിക്കാം. എടുത്ത് നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി കുഴച്ച് അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല കുഴച്ച് ചപ്പാത്തി പരുവമാക്കണം. കുരുമുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് കുരുമുളക് തനിയെ കൊടുത്താൽ കുഞ്ഞുങ്ങളാരും കഴിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പം നമുക്ക് തൊണ്ടയ്ക്കും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് മാവ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാവുന്നത് പോലെ നമ്മൾ എടുത്ത് നല്ലൊരു ഉരുള നമ്മളെടുക്കുന്ന ചപ്പാത്തി തടിക്ക് പരുവത്തിന് വരുന്നത് പോലെ ഉരുട്ടി എടുത്ത് അത് നമ്മൾ ചപ്പാത്തി തടിയിലിട്ട് പരത്തി നല്ല കനം കുറച്ച് പരത്തി എടുത്ത് ഒരു ചെറിയൊരു കത്തി എടുത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് സ്ക്വയറായിട്ടോ ഏത് ഡിസൈന് വേണമെങ്കിലും നമുക്ക് ക്രാസായിട്ട് കട്ട് ചെയ്ത് ഒന്നുമില്ല, പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. എല്ലാവർക്കും കഴിക്കാം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും പെട്ടെന്ന് എടുത്ത് പാത്രത്തിനകത്തോട്ട് തനിയെ ഓരോന്നായിട്ട് ഇളക്കിയിട്ട് ചീനച്ചട്ടിയോ ഏത് പാത്രമായാലും വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്തൊന്ന് നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പിറക്കിയിട്ട് വേണ്ട പൂരി പോലെ നല്ല പൊങ്ങി വരും. നല്ല മുറമുറാന്ന് ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് തിരിച്ച് നല്ലപോലെ ഒരു നല്ല കളർ കറുത്ത് പോകാതെ നല്ല മുരിഞ്ഞ ഒരു നല്ലൊരു കളറ് മുരിഞ്ഞ കളറ് വരുമ്പോൾ ഒന്നുമില്ല, സിമ്പിളായിട്ട് എല്ലാവർക്കും എപ്പോൾ വേണേലും ഉണ്ടാക്കാം. സാധനം ഇല്ലെങ്കിലും ഗോതമ്പ് പൊടി എല്ലാവരുടെയും വീട്ടിലിപ്പോൾ കാണുമല്ലോ.
ഒരു പ്ലേറ്റ് എടുത്ത് നല്ല അതിനകത്തോട്ട് കോരിയെടുത്ത് വേണ്ട നോക്ക്, നല്ലതുപോലെ എണ്ണയില്ലാതെ എടുത്ത് എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിയിട്ട്